ജനകരങ്ങളിൽ സംഭവിക്കുന്ന അബദ്ധങ്ങളും വേണ്ടാത്തരങ്ങളുമാണ് എല്ലാ ഫിത്നയുടെയും ഫസാദിന്റെയും കാരണം എന്ന് ഖുർആൻ ഡിക്ലെയർ ചെയ്തതാണ്. അള്ളാഹു എല്ലാ ഫസാദുകളെ തൊട്ടും നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അഥവാ ഒരു പൊരയിലുള്ള ഒരു ഗർഭിണിയായ പെണ്ണ് ഉണ്ടായാ പിന്നെ സുബ്ഹാന ജല്ല ജലാലുഹു ഗൾഫിൽ നിന്നുണ്ടാകുന്ന ബ്ലാങ്കറ്റ് പോലെ അതിന്റെ 36 മടക്കാൻ പറ്റില്ല, നീർത്താൻ പറ്റില്ല, ഇരുത്താൻ പറ്റില്ല, കടത്താൻ പറ്റൂല, അങ്ങോട്ട് അനങ്ങാൻ പറ്റൂല, കുത്താൻ പറ്റൂല, ഇടിക്കാൻ പറ്റൂല. പണ്ടൊക്കെ ഉരളിൽ നെല്ലൂട്ട് കൊടുത്തിട്ട് ഒലക്കയും കൊടുത്തിട്ട് ഇടിച്ചുകൂട് എന്ന് പറയല. ഇപ്പോഴും ഇപ്പൊ അനങ്ങിക്കൂടെ എന്തോ ബൊമ്മ വെച്ചാൽ അതിനിങ്ങനെ ബൊമ്മ വെച്ചോളാം. കല്യാണം കഴിഞ്ഞ് പിറ്റേന്ന് നിന്ന് ഗർഭിണിയായ പിന്നെ അന്ന് മുതൽ പിന്നെ എയ്ത്തിക്കാഫിരിക്കലും മൂപ്പർ ഹോസ്പിറ്റലിൽ പോയിട്ടാ. അതൊക്കെ എതിർത്താ ചിലപ്പം പറയും ഞാനങ്ങ് പോയാൽ വേറ്റുമക്കാരാണോ, റോഡ് സൈഡ് ആയതുകൊണ്ട് കുറച്ചും കൂടെ കൾച്ചർ. ട്രീറ്റ്മെന്റിന്റെ അടിമത്വത്തിലേക്ക് പോവുകയാണ് മനുഷ്യൻ. മനഃശാസ്ത്രപരമായി ഒരു പെണ്ണിന്റെ ഗർഭധാരണയും ഗർഭസ്ഥ ശിശുവിന്റെ ആരോഗ്യവും സുഖസമ്പൂർണമായ പ്രസവം എവിടാന്നറിയോ? ആ ഗർഭിണിയായ പെണ്ണിന്റെ മനോധൈര്യത്തിലാണ് എന്നാണ് മനഃശാസ്ത്ര വിദഗ്ധന്മാർ കണ്ടെത്തിയിരിക്കുന്ന അഭിപ്രായം. ഇനി നമ്മൾ ചെയ്യുന്ന പണി എന്താ? പെണ്ണ് ഗർഭിണിയായ അന്ന് മുതലോളം മാനസികമായി തളർത്തല. അനങ്ങര് ഭ്രൂണം പുറത്താന്ന്, കരു പുറത്തായി പോയിട്ടുണ്ട്, വെള്ളം കുറഞ്ഞിട്ടുണ്ട്, കൂടിയിട്ടുണ്ട്. ഇതാരോ അളന്നു വെച്ചു കൊടുക്കുന്ന സാധനം നമ്മൾ വിചാരം. ഇതിന്റെ ഉള്ളിൽ തല തിരിഞ്ഞിട്ടില്ല, കാല് മേലോട്ടാണ്, കൈ തായോട്ടാണ്. ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞിങ്ങനെ പേടിപ്പിക്കുകയാണ്. ഡോക്ടർ അഭിപ്രായം പറയുമ്പോഴത്തേക്ക് പിന്നെ പുരയിലെത്തിയ ഉമ്മാന്റെ കണ്ണും മോടൊക്കെ ഉണ്ടാവും. ഇങ്ങനെ മയക്കാരം കൊണ്ടിട്ട് വെള്ളം നിറയുമ്പോൾ ഇങ്ങനെ ഒഴുകുന്നുണ്ടാവും. ഇങ്ങനെ വേദനാവും. ഒന്നുമില്ല, ഓക്ക് പ്രസവ ഗർഭമാണ്. ഡോക്ടർ അനങ്ങരുന്ന് പറഞ്ഞു, ഇരിക്കരുന്ന് പറഞ്ഞു, തുമ്പരുന്ന് പറഞ്ഞു. ഓളെ ബേജാറ് വേറെ. ഇത് കാണുമ്പോൾ തന്നെ ഓള് കണക്കൂടും പഠിച്ചോ ഇത് എങ്ങനെയെങ്കിലും ഒന്ന് പോയി കിട്ടിയാൽ തിരക്കേടില്ലേന്ന്. 4 മാസം എത്തിയ കുട്ടിയൊക്കെ ആധുനിക ഇലക്ട്രോണിക് സംവിധാനങ്ങളുടെ ഉപകരണത്തിലൂടെ കണ്ടെത്തിയിട്ട് അതിന് അംഗവൈകല്യമുണ്ട്, വികൃത രൂപമാണെന്നൊക്കെ പറഞ്ഞിട്ട് കൊലപാതകം നടത്തുന്ന സംസ്കാരത്തിലേക്ക് നമ്മൾ എത്തിയില്ലേ? അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. ആർക്കായി അധികാരം ഇസ്ലാം കൊടുത്തിരിക്കുന്നത്? ഞാനിപ്പോഴും അത്ഭുതത്തോടെ കണ്ടത് വന്യരായ സയ്യിദ് ഫസൽ കോയമത്തങ്ങൾ കൂറ. ഞാനൊരു ദിവസം വന്യരായ കുറത്തങ്ങളെ കാണാൻ വേണ്ടിയിട്ട് മൂപ്പരെ പോരെ പോയി. ഞാനെന്തൊക്കെ വർത്താനൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങാൻ നോക്കുമ്പോൾ ഒരു ചെറുപ്പക്കാരിയായ പെണ്ണ് അവരുടെ ഭർത്താവ് കയ്യിൽ ഒരു ചെറിയ കുട്ടിയായിട്ട് ഇങ്ങനെ വീട്ടിലേക്ക് കയറി. അപ്പൊ എന്നോട് പെട്ടെന്ന് പറഞ്ഞു, പോകല്ല സാഹചര്യം, അവിടെ നിങ്ങൾക്ക് കാണേണ്ടൊരു കേസാ, പ്രസംഗിക്കാൻ പറ്റുമെന്ന്. ഞാൻ ചന്തയിലെ ബൈക്കുന്നു. അവരിങ്ങോട്ട് വരട്ടെ പറഞ്ഞു. അപ്പൊ ഇവരെ കയ്യിലൊരു ചെറിയ കുഞ്ഞുണ്ട്, ആ കുഞ്ഞിനേറ്റേ വരുന്നു. അവര് പറയാ, ഈ കുട്ടിയുടെ ഉമ്മ ഈ കുഞ്ഞിന്റെ ഗർഭം ധരിച്ചപ്പോ 4 മാസമായിട്ട് സ്കാനിങ് ചെയ്തപ്പോൾ ഡോക്ടർമാർ കണ്ടെത്തി ഇത് വികൃത രൂപത്തിലുള്ള കുട്ടിയാണ്, അതുകൊണ്ട് അതിനെ ജീവിപ്പിക്കാൻ പറ്റൂല, എടുത്തു കളയണമെന്ന് പറഞ്ഞു. ഈ പെണ്ണ് കുറച്ചൊരു ആത്മധൈര്യമുള്ള ഒരു പെണ്ണാണ്. അവള് തങ്ങളുമായിട്ട് എന്ത് വിഷയവും കൺസൾട്ട് ചെയ്യും, ട്രീറ്റ്മെന്റൊക്കെ തങ്ങൾ പറയും പോലെ നടത്തി ചെയ്തൊരു പെണ്ണ. ഓള് ഭർത്താവിനോട് പറഞ്ഞു, ഞാൻ കുറത്തങ്ങളെ വിളിച്ചിട്ട് തങ്ങൾ എന്താ പറയുന്നത് അതുപോലെ ചെയ്തോളാന്ന്. ഓള് തങ്ങളെ വിളിച്ചിട്ട് സങ്കടം പറഞ്ഞു, തങ്ങൾ പാപ്പ എങ്ങനെയാ വിഷയമുള്ളത്, അതുകൊണ്ട് ഇന്ന ബുദ്ധിമുട്ടൊക്കെ പറയുന്നത്, എടുത്തു കളയണമെന്നാ പറയുന്നത്, ഞാനെന്താ വേണ്ട, തങ്ങൾ പറയും പോലെ ചെയ്യാന്നത് തീരുമാനം. തങ്ങൾ പാപ്പാക്ക് ചിലപ്പോൾ മറുപടി മൂപ്പര് പെട്ടെന്ന് ഒറ്റയടിക്കെന്ത് പറഞ്ഞ്, മോളെ അല്ല തരുന്നത് അക്കോലത്തില്ല, അത് നമ്മളങ്ങ് മാകുക, അതാ നമ്മളെ ഏറ്റവും വലിയ നിയമത്ത്, ചിലപ്പോൾ അതിലെന്തെങ്കിലും കയറുണ്ടാവും, നീ ആ ഈമാനിലടന്നു എന്ന് പറഞ്ഞു. ഒരു കുപ്പി വെള്ളവും മന്ത്രിച്ചു കൊടുത്തു. സുഖസുന്ദരമായി നല്ലൊരു സ്റ്റൈലം കുട്ടിയെ പ്രസവിച്ചു. ഈ ടീം എന്താ ചെയ്തെന്നറിയോ? വേറെ ഹോസ്പിറ്റലിൽ പോയിട്ട് ഈ പെണ്ണ് പ്രസവിച്ചിട്ട് ഈ കുട്ടീനെ എടുത്തിട്ട് ആദ്യം സ്കാനിങ് നടത്തിയിട്ട് വികൃത കുട്ടിയാന്ന് പറഞ്ഞ ഡോക്ടറില്ലേ, ആ ഡോക്ടറെ തൊണ്ടിട്ട്, സാർ നിങ്ങൾ പറഞ്ഞ കുട്ടിയാ ഈ കുട്ടിയിൽ ഒരു വൈകല്യാത്ത കുട്ടി. ഒരു ഡോക്ടറുടെ അഭിപ്രായം സ്വീകരിച്ചിട്ട് മാത്രം അന്ന് അങ്ങനത്തെ ഒരു ട്രീറ്റ്മെന്റിൽ പോയാൽ ഒരു പാവപ്പെട്ട ഒരു കുഞ്ഞിനെ കൊലപ്പെടുത്തിയിരിക്കുന്ന കൊലപാതകത്തിന്റെ കുറ്റം ആഖിറത്തിൽ നമ്മൾ ഏറ്റുവാങ്ങേണ്ടി വരൂലേ? അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഗർഭിണിയായ പെണ്ണിന്റെ മനസ്സിന് ആത്മധൈര്യം കൊണ്ട്, അതിനാ പഴയ കാലത്ത് ഗർഭിണിയായിരിക്കുന്ന ഒരു പെണ്ണ് പ്രസവ വേദന അനുഭവിക്കുമ്പോൾ വേഗം ഡോക്ടറെ എടുത്തെടുത്ത് വാച്ചാൽ അന്നെന്താന്നറിയാം, ഉമ്മ ഒന്നുകൊടുത്ത് 2 റക്അത്ത് ഖളാഉൽ സുന്നത്ത് നിസ്കരിച്ച് നിക്കാരപ്പായർ ഇരുന്നിട്ട് മൗലൂദ് കിതാബ് മറിച്ചിട്ട് പിന്നെ അങ്ങ് ചെല്ലാം, ബിസ്മിയും ഹംദും സലാത്തും നൽസലാമും ബിൽനഫീസത്ത് മാല ഞാൻ തുടങ്ങിടും വല്ലിയേക്ക് സുഹറ ബിക്ക് 3ാമത്തെ പേര് മകളാകുമേ ഈ ബീബി നഫീസത്തെ. നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹായുടെ ജീവിത ചരിത്രങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന നഫീസത്തുമാലങ്ങനെ പാടുകയാണ്. അതേ ചെറിയ പ്രായത്തിൽ തന്നെ ഉമ്മയും വാപ്പയും നഷ്ടപ്പെട്ടിട്ട്
ആദ്യത്തെ ഗർഭം ധരിച്ച് പ്രസവിക്കുന്ന സമയത്ത് ഒരു അയൽവക്കക്കാരിയായ പെണ്ണിന്റെ സഹായം ഏറ്റുവാങ്ങി ഉറ്റവരില്ലാതെ ഉടയവരില്ലാതെ മനോധൈര്യത്തോടെ ആത്മവീര്യം വീണ്ടെടുത്ത് അള്ളാഹുവിന്റെ പരീക്ഷണത്തിന്റെ മുന്നിൽ ജയിച്ച് കീഴടങ്ങിയ ഒരു മഹദിയുടെ ജീവിത ചരിത്രം ഇങ്ങനെ പാടുമ്പോ ആ പെണ്ണിന്റെ മനസ്സിന് ധൈര്യം വീണ്ടെടുക്കാൻ കഴിയുകയാ. പോരാ, ആ മഹദിയെ കൊണ്ട് മുൻനിർത്തിയുള്ള ദുആ നടക്കുമ്പോൾ സഹിലാകുകയാ. പരിശൈനോ റഹ്മദൽ നബി മൂത്ത് മകളായേ ഭംഗീശം അഹ്ലി ബൈത്തിൽ പതിയോരായേ കരുണാറ്റ തരുളി ബീവി നഫീസത്തിൽ റളിയല്ലാഹു തആല അൻഹയെ മുൻനിർത്തിയിട്ട് ഇങ്ങനെ തവസ്സുൽ ചെയ്ത് ഇങ്ങനെ പാട്ട് ദുആ ചെയ്യാ. അതോടെ സഹിലാകുകയാ. ഇന്നൊന്ന് പറഞ്ഞ് രണ്ടാമത്തിന് കീറി മുറിക്കുക. എന്നെ സമയമില്ലാത്തതുകൊണ്ട് അങ്ങോട്ട് പോകുന്നില്ല. ഏതായാലും ഞാൻ പറഞ്ഞു വന്നത്, ആ ഗർഭിണിയായ പെണ്ണിന്റെ ഗർഭപാത്രത്തിൽ 2 കുട്ടിയായിട്ടുണ്ട് എന്ന് ഡോക്ടർ പറഞ്ഞാലോ പിന്നെ പറയാൻ വേണ്ട. പെണ്ണിനാക്കാണി മുമ്പ് പൊരയിലുള്ള എല്ലാവരും മരിക്കും. അങ്ങനത്തെ ബേജാറില്ല. ഞങ്ങൾ ആലോചിച്ച് നോക്കി, നമ്മളെ പൊരയിലുള്ള നമ്മുടെ സഹജീവിയായ പൂച്ചയില്ലേ, മൂപ്പര് കൊല്ലത്തിൽ എത്ര പ്രാവശ്യമാണ് പേർന്നത്? ഒറ്റ പേറിന് എത്ര കുട്ടികളാ? ഏത് പെണ്ണുങ്ങളാ ഈറ്റെടുക്കാനുള്ളത്? ആരാ അതിന് ചോറ് വെച്ചു കൊടുക്കാനുള്ളത്? ആരാ അതിന് വെള്ളം കൊടുക്കാനുള്ളത്? ആരാ അതിന് ഡോക്ടറെ കാണിക്കാനുള്ളത്? ആരുമില്ല. അതിനൊരു പ്രശ്നമില്ല. അത് 6 പറ്റ 6 ഉഷാറായിട്ട് 4 മാസം പുറത്തിയാടിയിട്ടിങ്ങ് പോരും. ഓല പയ്യം നോക്കിയിട്ടങ്ങ് പോകും. ആ പൂച്ചന്റെ ഈമാനും കൂടെ ആർക്കില്ലാണ്ടായിപ്പോയി? മനുഷ്യരായ ഞമ്മക്കില്ലാണ്ടായി പോകുന്നുള്ള ഏറ്റവും വലിയ സങ്കടം. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. പ്രസവിക്കുക എന്നൊരു പ്രക്രിയ മാത്രം, കുറെ സന്താനോൽപാദന പ്രക്രിയ നടക്കണം എന്നതാണ് സൃഷ്ടിപ്പിന്റെ പിന്നിൽ ലക്ഷ്യമെങ്കിൽ നമ്മളെക്കാണിയും കൂടുതൽ അപ്പണിയെടുക്കുന്ന ആരാണ്? പൊരയിലെ പൂച്ചയാ അല്ലേ? നമ്മുടെ തൊട്ടാൽ 7 പ്രാവശ്യം കഴുകൽ നിർബന്ധമായ അയിനജസായിരിക്കുന്ന നായ, അതിന് ഒരു പ്രസവത്തിൽ എത്ര കുട്ടികളാ? അപ്പൊ കുറെ സന്താനോൽപാദന പ്രക്രിയ നടക്കുക എന്നതല്ല മനുഷ്യ സൃഷ്ടിപ്പിന്റെ പിന്നിലുള്ള ലക്ഷ്യം. അതിന്റെ പിന്നിലുള്ള ലക്ഷ്യം വളരെ കൃത്യമായി ഡിക്ലെയർ ചെയ്തു. മനുഷ്യനെ അള്ളാഹു പടച്ചിരിക്കുന്നത് പടച്ച റബ്ബിനെ അറിഞ്ഞ് ആരാധന ചെയ്ത് അവനിലേക്കുള്ള വസൂല് നേടാൻ വേണ്ടിയിട്ടാണ്. വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ. മനുഷ്യരെയും ഭൂതവർഗത്തെയും നാം സൃഷ്ടിച്ചിരിക്കുന്നത് സൃഷ്ടാവായ അള്ളാഹുവിനെ അറിഞ്ഞ് ഇബാദത്ത് ചെയ്ത് അവന് സമർപ്പണം നടത്താൻ വേണ്ടി, അവനിലേക്ക് ചേരാൻ വേണ്ടിയിട്ട്. ഇപ്പൊ അണിയെടുക്കേണ്ടവരാ ഞമ്മക്കൊക്കെ തോന്നും, ഞാനൊരു നീളക്കുപ്പായ ഒരു വലിയ തലയെക്കെട്ട് ഒരു താടിയലും വെച്ചിങ്ങനെ നടന്ന ആള് വലിയ ജോറായിപ്പോയി, നിങ്ങൾ നല്ലൊരു ഷർട്ടും നല്ലൊരു പാൻറ്റും അതിൻ്റെ ഒക്കെ നല്ലൊരു റാഡോ വാച്ചെല്ലാം കിട്ടി, നിങ്ങൾ വലിയ ഷെയ്ഖായിപ്പോയി. അതിൻ്റെ കൂടെ നമുക്ക് നല്ലൊരു ഫോർച്യൂണറും മറ്റേ ഇനോവയിലും ഉണ്ട്, പിന്നെ ആള് പറയാൻ വേണ്ട, ആള് കടുകടുപ്പായി പോയി. ഇതൊന്നും അള്ളാന്റെ അടുത്ത് ഒരു മണ്ണാങ്കട്ടിയല്ല, ഒരു ഷെയ്ഉം അത് കൂറല്ല. അള്ളാഹുവിന്റെ അടുക്കൽ പരിഗണന അവനെ അറിഞ്ഞാരാധിക്കുന്ന അടിമകളായി മാറുമ്പോഴാണ്. ആ സിട്ടാവായ അള്ളാഹുവിനെ അറിഞ്ഞാരാധിക്കുന്ന അവന്റെ അടിമത്വം സമർപ്പിച്ചുകൊണ്ട് ജീവിക്കുമ്പോഴാണ് ഒരു യഥാർത്ഥ മനുഷ്യൻ അവന്റെ ലക്ഷ്യത്തിലേക്ക് എത്തുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഒരു മനുഷ്യൻ മുസ്ലിമാണ് എന്ന് പറയും, അവന്റെ ജീവിതത്തിന്റെ ആത്യന്തികമായിരിക്കുന്ന താല്പര്യം അൽ വസൂലു ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് ചേരുക എന്നുള്ളതാണ്. നമ്മുടെ എല്ലാം അള്ളാഹുവിൽ സമർപ്പിക്കാൻ കഴിയണം. നമ്മുടെ നാവ് അള്ളാഹുവിനെ ദിക്ർ ചെയ്യുന്ന നാവാകണം. നമ്മുടെ കൽബ് അള്ളാഹുവിനെ ഓർക്കുന്ന കൽബാകണം. നമ്മുടെ ശ്വാസോച്ഛ്വാസം അള്ളാഹുവിനെ ഓർക്കുന്നതായി മാറണം. ജീവിതത്തിന്റെ A to Z ഹറക്കാത്ത് സക്കനാത്തുകൾ എല്ലാം അള്ളാഹുവിനെ ഓർമ്മപ്പെടുത്തുന്നതാകണം. അതുകൊണ്ടാണ് മഹാന്മാരായ ഔലിയാക്കൾ വലിയ ത്യാഗപൂർണമായ ജീവിതം നയിക്കാൻ ശ്രമിച്ചത്. അതിനു വേണ്ടിയാണ്. അങ്ങിനത്ത് ജീവിച്ച മഹാന്മാരിൽ ഒരു പ്രഗൽഭനാണ് മഹാനായ ഇബ്നു അറബി റഹ്മത്തുള്ളാഹി അലൈഹി. മഹാനായ ഇബ്നു അറബി തങ്ങൾ പാടിയത് കേട്ടില്ലേ? വല്ലൗ ഖാതറതി ഫീ സിവാകി ഇറാദതുൽ അലാ ഖാതിരി യൗമൽ ഹകംതു ബിരിദ്ദതി. എന്റെ കൽബിലെങ്ങാലും എന്റെ മനസ്സിലെങ്ങാനും
ഒരു സെക്കൻഡ് അല്ലാ എന്നുള്ള ഓർമ്മയല്ലാത്ത മറ്റു വല്ല ചിന്തകളും കടന്നു വന്നാൽ ഞാൻ എന്നെപ്പറ്റി ആ സമയത്ത് വീഴ്ത്തി എഴുതും, ഞാൻ ഇസ്ലാമിൽ നിന്ന് പുറത്താണ്. സുബ്ഹാന ജല്ല ജലാലുഹു. ഈ പറയുന്ന ഞാനും നിങ്ങളുമൊക്കെ ഒരു നേരമെങ്കിലും അള്ളാഹുവിനെ ഓർത്തു കിട്ടിയെങ്കിലെന്ന് ചിന്തിക്കുമ്പോ ഇബ്നു അറബി തങ്ങൾ പറയുന്നത്, എന്റെ മനസ്സിൽ അല്ല എന്നതല്ലാത്ത മറ്റു വല്ല ചിന്തകളും വന്നുപോയാൽ എന്നെപ്പറ്റി ഞാൻ ആ സമയത്ത് വിധി എഴുതുന്നത് ഞാൻ ഇസ്ലാമിൽ നിന്ന് പുറത്താണ്. ആ രീതിയിൽ മനസ്സിന്റെ ഓർമ്മ അള്ളാഹുവിലേക്ക് ലയിച്ച മഹാൻ, അങ്ങനെ ദിക്ർ കൊണ്ട് നാവും കണ്ണും കാതും കൽബുമെല്ലാം അങ്ങനെ ചിന്തിച്ച് ജീവിച്ചവർ, അങ്ങനെ ജീവിച്ച ചില ആളൊക്കെ കാണുന്നത് മുഴുവനും അള്ളയായി മാറി, കേൾക്കുന്നത് മുഴുവനും അള്ളയായി മാറി. അതല്ലേ മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു പാടിയ ഒരു മഹാനില്ലേ, അൽഹാജ കുല്ലുന്നാൽ അന്ന് ഞാനുണ്ടെങ്കിൽ അവർ പീഡിപ്പിഞ്ഞ നിന്നീ പറഞ്ഞോ. അൽഹാജ എന്ന് പറയുന്ന വലിയൊരു മഹാൻ കൊല്ലപ്പെട്ടു പോയി. കാരണം എന്താണെന്നറിയോ? മൂപ്പര് പറയുന്ന ലഫ്ള് നമുക്ക് സ്വീകരിക്കാൻ പറ്റാത്ത ലഫ്ളാണ്. അനല്ലാഹ്, ഞാനാണ് അല്ലാഹ് എന്ന് പറയുന്ന ഒരു വചനമാണ് പറയുന്നത്. സംഗതി എന്താണെന്നറിയോ? മൂപ്പര് അല്ലാഹ് കൊണ്ട് പറഞ്ഞതല്ല. അദ്ദേഹത്തിന്റെ കണ്ണും കാതും കൽബും എല്ലാം അള്ളയിലങ്ങ് ലയിച്ചപ്പോ കാണുന്നതെല്ലാം അവർക്ക് അള്ളാഹുവിലേക്ക് വസൂലാകാനുള്ള മാർഗമായി മാറി. അപ്പൊ അവർക്ക് പിന്നെ അള്ളയല്ലാതെ മറ്റൊന്ന് കാണാനില്ല. അതിന്റെ ആത്മീയതയിൽ ഒരു വിട്ടിരിക്കുന്ന പദങ്ങളാണ്. റസൂലുള്ളാഹി പറഞ്ഞു, അത് ഉൾക്കൊള്ളാൻ അന്ന് ചിലർക്ക് കഴിയാത്തത് കൊണ്ടാണ് അദ്ദേഹം കൊല്ലപ്പെട്ടു പോയത്. അന്ന് ഞാനുണ്ടെങ്കിൽ കൊല ചെയ്യുന്നവരുടെ കരങ്ങളിൽ ഞാൻ പിടിച്ചു തടുക്കുമായിരുന്നു. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ, എന്റെ പ്രിയപ്പെട്ട ഉമ്മപെങ്ങന്മാരെ, ഞാൻ പറഞ്ഞു വന്നതിന്റെ ആകത്തുക എന്താണെന്നറിയോ? നമ്മൾ പരിപൂർണമായി അള്ളാഹുവിലേക്ക് ചേരേണ്ടവരാണ്. പക്ഷേ 24 മണിക്കൂറും ആ ചിന്തയുമായി നമുക്ക് നടക്കാൻ കഴിയുന്നില്ല. കാരണം എന്താണെന്നറിയോ? ജീവിക്കുന്നത് ദുനിയാവിലാണ്. ദുനിയാവിന്റെ പേര് തന്നെ ആലമുൽ അസ്ബാബ് എന്നാണ്. എന്നാൽ കാരണങ്ങളുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന ലോകത്ത് നമുക്ക് ഉമ്മനെ പോറ്റണം, വാപ്പയെ പോറ്റണം, ഭാര്യയെ സംരക്ഷിക്കണം, മക്കളെ സംരക്ഷിക്കണം, ഒരുപാട് കുടുംബ പശ്ചാത്തലങ്ങൾ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഇസ്ലാമികമായ പ്രവർത്തനങ്ങൾക്ക് കാശ് വേണം. അപ്പൊ ദുനിയാവിൽ പല വിഷയങ്ങളുമായി നമ്മൾ ഇടപഴകേണ്ടി വരുന്നു. അതിനു വേണ്ടിയുള്ള ഒരു വലിയ ഇബാദത്താണ് 5 നേരത്തെ നിസ്കാരം കേട്ടോ. എന്റെ ഓർമ്മക്ക് വേണ്ടി നിങ്ങൾ 5 നേരം നിസ്കരിക്കണം. ആ നിസ്കാരം അള്ളാഹുവിലേക്ക് ചേരാനുള്ള മാർഗമാണ്. വിശുദ്ധ റമളാനല്ലേ അടുത്തുകൊണ്ടിരിക്കുന്നത്. ആ റമളാനിലുള്ള നോമ്പ് നമുക്ക് അള്ളാഹുവിലേക്ക് ചേരാനുള്ള വഴിയാണ്. തൊട്ടപ്പുറം ഹജ്ജിന്റെ മാസമല്ലേ വരുന്നത്. കഴിവുള്ള ആളുകൾ അത് ചെയ്യണം. അത് അള്ളാഹുവിലേക്ക് ചേരാനുള്ള വഴിയാണ്. ഈ വരുന്ന വെള്ളിയാഴ്ച രാവ് ബറാഅത്ത് രാത്രിയാണ്. അന്ന് 3 യാസീനോദലും സൂറത്തു ദുഖാനോദലും സുന്നത്താണ്. പ്രത്യേകമായി ദുആ ചെയ്യൽ സുന്നത്താണ്. വലിയ പുണ്യമുള്ള രാത്രിയാണ്. ആ രാത്രിക്ക് പ്രത്യേകതയുണ്ടെന്ന് റസൂലുള്ളാഹി പഠിപ്പിച്ചിട്ടുണ്ട്. ഇന്നല്ലാഹ ലയത്ലിഉ, ഹദീസിൽ കാണാം, അതേ ശഅബാൻ 15-ാം രാവിൽ അള്ളാഹു അടിമകൾക്ക് വേണ്ടി വെളിവാകുന്ന ദിവസമാണ്. എന്നിട്ട് പടച്ചോനിങ്ങനെ പറയുകയാണ്, ആരെങ്കിലും എന്നോട് പൊറുക്കലിനെ തേടുന്നുണ്ടോ? ഞാൻ അവനിക്ക് പൊറുത്തു കൊടുക്കാം. ആരെങ്കിലും എന്നോട് റിസ്ക് തേടുന്നുണ്ടോ?
ഞാൻ അവനിക്ക് റിസ്ക് കൊടുക്കാം. ആരെങ്കിലും വലിയ പരീക്ഷണങ്ങളിൽ അകപ്പെട്ടവരുണ്ടോ? നീ എന്നോട് ആ രാത്രിയിൽ ചോദിക്കുമോ നിനക്ക് ഞാൻ രക്ഷ തരാം. ഇങ്ങനെ പടച്ചവൻ അടിമയിലേക്ക് അടുക്കുന്ന വല്ലാത്തൊരു രാത്രിയാണ്. ഈ ഹദീസ് ലഈഫാണെന്ന് പറഞ്ഞപ്പോ അതേ ഇസ്ലാമിന്റെ ഏറ്റവും വലിയ 2 കേന്ദ്രം നിലനിൽക്കുന്ന സൗദിയില്ലേ, അതേ മക്കത്തുൽ മുക്കറമയും മദീനയും നിൽക്കുന്ന സൗദി അറേബ്യയുടെ പ്രഗത്ഭ പണ്ഡിതന്മാർ ഇപ്പോൾ പരസ്യമായി സമ്മതിക്കുന്നു, ലൈലത്തുൽ ബറാ എന്ന് പറഞ്ഞൊന്നുണ്ട്, അതിന് ബഹുമാനമുണ്ട്. ഈ ഹദീസ് യുക്തനാശിയക്കാർ അവരുടെ വലിയ ഹദീസ് പണ്ഡിതനായി അംഗീകരിക്കുന്ന അൽബാനി പോലും അതിനെ സഹീഹാക്കിയിട്ടുണ്ട്. ജീവിതത്തിൽ അവൻ കാത്തു സൂക്ഷിക്കേണ്ട ഒരു നിർബന്ധ കാര്യമുണ്ട്. ഏതാണെന്നറിയുമോ? സിലത്തുൽ അർഹാം, കുടുംബബന്ധം ചേർക്കലാണ്. ഇമാം മുസ്ലിം റളിയല്ലാഹു തആല നിവേദനം ചെയ്ത ഹദീസിൽ കാണാം, കുടുംബബന്ധത്തോട് അല്ലാഹു ചോദിക്കുകയാണ്, അല്ല കുടുംബബന്ധമേ, നിനക്ക് ഞാൻ എന്ത് തന്നാലാണ് തൃപ്തിപ്പെടുക? പല ഓഫറുകളും പടച്ചോൻ കുടുംബബന്ധത്തോട് പറഞ്ഞു, ഒന്നും ഏൽക്കുന്നില്ല. അവസാനം പടച്ചോൻ കുടുംബബന്ധത്തോട് പറയുകയാണ്, പോൽ ഒരേ ഒരു കാര്യമെന്നാൽ അവസാനമായി നിനക്ക് ഞാൻ ഓഫർ തരട്ടെ. കുടുംബബന്ധമാകുന്ന നിന്നെ ആര് ചേർക്കുന്നുവോ അവനെ ഞാൻ എന്നിലേക്ക് ചേർക്കാം. കുടുംബബന്ധമാകുന്ന നിന്നെ ആര് മുറിച്ചു കളയുന്നുവോ അവനിക്ക് എന്നോടുള്ള ബന്ധം ഞാൻ മുറിച്ചു കളയാം. റസൂലുള്ളാഹി തങ്ങൾ പറയുന്നു, ഇതങ്ങ് പറയുമ്പോൾ കുടുംബബന്ധം പറയുന്നു, ഞാൻ അതുകൊണ്ട് പൊരുത്തപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ടാണ് ശഅബാൻ 15 രാത്രിയിൽ ദുആക്ക് ഉത്തരം കിട്ടാത്ത ചില ആളുകളെ പറഞ്ഞ കൂട്ടത്തിൽ ഒന്ന് കുടുംബബന്ധം മുറിച്ചവനും പിണങ്ങി നിൽക്കുന്നവരുമാണെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി. കുടുംബബന്ധം മുറിച്ചവനും പരസ്പരം പിണങ്ങി നിൽക്കുന്നവരും ഓല ദുആക്കും അമലിനും ഒന്നിനും അല്ലാഹുവിന്റെ സ്വീകാര്യത ഉണ്ടാവില്ല. ഒന്നിനും സ്വീകാര്യം, ഒക്കെ പെൻഡിങ്ങിലാണ്. ആ പിണക്കം എന്ന് മാറുന്നോ അന്നേ അല്ലാഹു സ്വീകരിക്കും. അപ്പൊ ഒരാൾ എത്ര നിക്കരിച്ച് നോമ്പ് നോറ്റ് ഹജ്ജ് ചെയ്ത് സക്കാത്ത് കൊടുത്ത് എന്ത് ചെയ്തു വെച്ചാലും അവന്റെ അടുക്കൽ കുടുംബബന്ധം ചേർക്കുക, കുടുംബബന്ധം മുറിച്ചു കളയുക, കുടുംബബന്ധത്തെ അടുപ്പിക്കാതെ അകന്നു നിൽക്കുക, പിണങ്ങുക, ഈ ദുസ്വഭാവം നിലനിൽക്കുന്നുണ്ടോ ഓന്റെ ഇബാദത്തിന് പിന്നെ സ്വീകാര്യതയില്ല. ആ വിഷയം പരിഹരിച്ചാൽ മാത്രമേ എന്താവുള്ളൂ, അല്ലാഹു തആല അവന്റെ അമലുകൾ സ്വീകരിക്കുള്ളൂ. അതുകൊണ്ട് ഇന്നത്തെ വാളിന്റെ സദസ്സിൽ പങ്കെടുത്ത നമ്മളൊക്കെ ഒന്നിങ്ങനെ മനസ്സൊന്നിങ്ങനെ ഓടിക്കുക, ഞാൻ എൻ്റെ കുടുംബത്തിൽ ആരോടൊക്കെ പിണങ്ങി നിൽക്കുന്നുണ്ട്, എൻ്റെ കുടുംബത്തിൽ എവിടെയൊക്കെ ചീറ്റലും പൊട്ടലും വിള്ളലും ഉണ്ടായിട്ടുണ്ട്, നാളെയോടുകൂടെ അത് ഞാൻ പരിഹരിച്ചിരിക്കും എന്ന ഒരു അസ്മിലേക്ക് എത്തണം. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. അല്ലാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു കുടുംബബന്ധം നിലനിർത്തുന്ന വിജയികൾ ഉൾപ്പെടുത്തി തരട്ടെ. കുടുംബബന്ധം എപ്പോഴും അള്ളാഹിനോട് ഇങ്ങനെ ദുആ ചെയ്യാൻ പോലെ മൻ വസലനി വസലഹുല്ലാഹ്, കുടുംബബന്ധമാകുന്ന എന്നെ ആര് ചേർക്കുന്നോ പടച്ചോനെ അവനെ നിന്നിലേക്ക് ചേർക്കണേ. വമൻ ഖതഅനി ഖതഅഹുല്ലാഹ്, കുടുംബബന്ധമാകുന്ന എന്നെ ആര് മുറിച്ചു കളയുന്നോ പടച്ചോനെ നിന്നെ തൊട്ടുള്ള ബന്ധത്തിൽ അവനെ മുറിച്ചു കളയണേ അല്ലാ എന്ന് കുടുംബബന്ധം എപ്പോഴും ദുആ ചെയ്യുമെന്ന് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി, ഹബീബുനാ മുഹമ്മദുർ റസൂലുള്ളാഹി. അപ്പൊ കുടുംബബന്ധം എന്ന് പറയുന്നത് ഒരു മുസ്ലിമായ മനുഷ്യന്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടതും ഏറ്റവും കൂടുതൽ പരിഗണിക്കേണ്ടുന്ന ഒരു വിഷയമാണ്. ഒരു മനുഷ്യൻ അവന്റെ ആയുസ്സിൽ, അവന്റെ സമ്പത്തിൽ, അവന്റെ മറ്റെല്ലാ വിഷയങ്ങളിലും അല്ലാഹു തആല ഒരാൾക്ക് ബർക്കത്ത് ചെയ്യണമെങ്കിൽ അവൻ കുടുംബബന്ധം ചേർക്കുന്നവൻ ആ. അപ്പൊ എന്റെ പ്രിയപ്പെട്ട മാന്യ സഹോദരി സഹോദരന്മാർ ശ്രദ്ധിക്കേണ്ടുന്ന വിഷയം,
കുടുംബം പിണങ്ങുന്ന ദുസ്വഭാവം നമ്മൾ മാറ്റണം. ഒരു മനുഷ്യന്റെ ഉയർച്ചയുടെ ഏറ്റവും വലിയൊരു മാർഗ്ഗമാണ് കുടുംബ ബന്ധം ചേർക്കുക. അയാളുടെ ആയുസ്സിൽ അല്ലാഹു ബർക്കത്ത് ചെയ്തു കൊടുക്കും, റിസ്കിൽ അല്ലാഹു തആല വിശാലത ചെയ്തു കൊടുക്കും. അങ്ങനത്തെ എല്ലാ വിഷയത്തിലും അല്ലാഹു തആല വിശാലത ചെയ്തു കൊടുക്കും. ഒരു സയ്യിദ് വിളിക്കുകയാണ്, അതുകൊണ്ടാണ്. കുടുംബ ബന്ധത്തെ ചേർക്കുക എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഏറ്റവും വലിയൊരു ഇബാദത്തായി ഏറ്റെടുക്കണം. അത് ഇബാദത്താ. അല്ലാണ്ട് നമ്മൾ നിക്കരിച്ച് നോമ്പ് നോറ്റ് ഹജ്ജ് ചെയ്തു സക്കാത്ത് കൊടുത്തു ഒക്കെ ചെയ്ത് മാതാപിതാക്കളുമായി പിണങ്ങി, ഭാര്യയും ഭർത്താവും തമ്മിൽ പിണങ്ങി, മക്കളും കുടുംബവും തമ്മിൽ പിണങ്ങി, അയൽവക്കക്കാര് തമ്മിൽ പിണങ്ങി, എല്ലാവരും പിണങ്ങി. ഇങ്ങനെ പിണങ്ങി ലൈലത്തുൽ ബറായിൽ അല്ലാഹു തആല ദുആക്ക് ഇജാബത്ത് കൊടുക്കാത്ത ഒരാൾ മുഷാഹിൻ, പിണങ്ങി നിൽക്കുന്നവനിക്ക് എന്തില്ല? ദുആക്ക് ഉത്തരമില്ലെന്ന് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി ഹബീബുനാ മുഹമ്മദുർ റസൂലുള്ളാഹി. അപ്പൊ നമ്മൾ ഈ പിണക്കവും കൊണ്ട് നടന്നിട്ട് കുറെ നിക്കരിച്ചിട്ട് നോമ്പ് പിന്നെന്താ കാര്യം? അപ്പൊ അത് തീർക്കണം. ഈ ശഅബാൻ ബാഞ്ചിന്റെ മുമ്പ് അതൊക്കെ ഉണ്ട് ക്ലിയർ ചെയ്യാം. എന്ത് കാരണമല്ല. അപ്പൊ ചില ആളൊക്കെ പറയും, ഞാൻ ഓനോട് അങ്ങോട്ടൊന്നും ചെയ്തിട്ടില്ല, അവർ ഇങ്ങോട്ട് വരട്ടെ എന്ന് പറയും. അങ്ങനത്തെ അഹങ്കാരമൊന്നും ഞമ്മക്ക് വേണ്ട. കാരണം നമ്മൾ എന്തെല്ലാം തെറ്റ് അള്ളാനോട് ചെയ്യുന്നിട്ട് അല്ല എന്താ നമുക്ക് ഇങ്ങോട്ട് പുറത്തിരുന്നില്ലേ? നമ്മൾ എന്തിന് അഹങ്കാരിയാകണം? നമ്മൾ കുടിക്കുന്ന വെള്ളം അള്ളാഹുവിൻ്റെത്, ഭുജിക്കുന്ന ഭക്ഷണം റബ്ബിൻ്റെത്, ധരിച്ച വസ്ത്രം റബ്ബിൻ്റെത്, ഇരിക്കുന്ന ഭൂമി റബ്ബിൻ്റെത്, കിടപ്പിടം റബ്ബിൻ്റെത്, ശ്വസിക്കുന്ന വായു റബ്ബിൻ്റെത്, എല്ലാ ആനുകൂല്യവും റബ്ബിൻ്റെത്. എന്നിട്ട് നമ്മളൊക്കെ അള്ളാഹ് പറയുമ്പോൾ കേൾക്കുന്നോല അല്ല. എന്നിട്ട് ഒരു അടിമ തെറ്റ് ചെയ്തുമ്പോ അലാ മുസ്തഗ്ഫിരീൻ അള്ളാഹ് അങ്ങനെ പറയാ, ആരെങ്കിലും എന്നോട് പൊറുക്കലിനെ തേടാൻ തയ്യാറുണ്ടോ? ഫഅഗ്ഫിറു ലഹു, ഞാൻ അവർക്ക് പുറത്തു കൊടുക്കാന്ന് പടച്ചോൻ ഇങ്ങോട്ട് പറയാ. അതുകൊണ്ട് പടച്ച റബ്ബിനെ സ്നേഹിക്കുന്ന മുസ്ലിമീങ്ങൾ ഇങ്ങോട്ട് തെറ്റ് ചെയ്തവനായാലോടോ നമ്മൾ തമ്മിൽ ഒരു വിഷയമുണ്ട്, നല്ലൊരു ദിവസവും മാസവും ഒക്കെ ആണ്, അതുകൊണ്ട് അതൊക്കെ കൊണ്ട് പൊരുത്തപ്പെട്ടേക്ക്. ഇനി നമ്മൾ അതിനെപ്പറ്റി എന്താക്കണ്ട. എത്ര റാഹത്തായി. എന്നിട്ട് ഓൻ മറ്റോ ചിലപ്പോൾ പിറ്റേന്ന് രാവിലെ പറയും, നീ രസറിയാ ഓ നമ്മളെടുത്ത് പൊരുത്തപ്പെടിക്കാൻ വന്നു, ഓനടുത്ത് പറഞ്ഞോട്ടെ, നിങ്ങൾ അമ്പാകം കേൾക്കണ്ട, ഓന് വന്നേറ്റ് ആയിക്കോട്ടെ. നമ്മളതെന്താണ്ട ഒരു ലാഭത്തിന്റെയോ നഷ്ടത്തിന്റെയോ കണ്ണായി കാണേണ്ടതില്ല. അള്ളാഹു നമുക്ക് നല്ല ബുദ്ധിവശാരം ചെയ്തു തരട്ടെ, നല്ല പ്രവർത്തനത്തിൽ അള്ളാഹു തആല തൗഫീഖ് ചെയ്യട്ടെ. ഏതായാലിരിക്കട്ടെ, ഞാൻ പറഞ്ഞു വരുന്നത് ഈ കുടുംബ ബന്ധം എന്ന് പറയുന്നത് വലിയ വിഷയമാണ്. കുടുംബ ബന്ധം എന്ന് പറഞ്ഞാൽ തന്നെ എന്താ? കൂടുമ്പോൾ ഇമ്പമുണ്ടാകുന്ന ടീം എന്നാ. ഒരു പരസ്പരം കണ്ടുമുട്ടുമ്പോ ഒരു വല്ലാത്തൊരു ഇമ്പം അങ്ങോട്ടും ഇങ്ങോട്ടും. ഈ ഇമ്പം സ്നേഹം അതൊന്നാമതായി പ്രകടമാകുന്നത് ആരിൽ നിന്നാണെന്നറിയോ? അത് മാതാപിതാക്കളിൽ നിന്ന്. 10 മാസം ഒരു ഉമ്മ പള്ളിയിൽ പേരി ഒരു മകനെ പോറ്റി, രക്തം നീരാക്കി അധ്വാനിച്ചുപ്പ പണമുണ്ടാക്കി അവനെ സംരക്ഷിച്ചു, ഉഷാറായി പെണ്ണ് കെട്ടിച്ചു, മകനെ ഗൾഫിലേക്ക് അയച്ചു. സുബ്ഹാനല്ലാഹ്, ഈ മകൻ നോക്കും പെണ്ണ് കെട്ടലോടുകൂടെ അവന്റെ തലയങ്ങ് തിരിഞ്ഞുപോയി. കാരണം എന്താണെന്നറിയോ? പിന്നെ ഇവൻ കെട്ടിയ പെണ്ണ് പോലുമല്ലാതെ പിന്നെ ഉപ്പ വേണ്ട, ഉമ്മ വേണ്ട, കുടുംബം വേണ്ട, ഒന്നും വേണ്ട. ഉമ്മാന്റെ മനസ്സിങ്ങനെ വേദനിക്കാൻ തുടങ്ങി. കുറെ തങ്ങന്മാരെ കൊണ്ട് ദ്വാർപ്പിച്ചു, മൗലിയമാരെ കൊണ്ട് ദ്വാർപ്പിച്ചു, ഒരു ഫലവും കാണുന്നില്ല. അവസാനം വേദന സഹിക്കാൻ കഴിയാതെ പിന്നെ ഉമ്മന്റെയും വാപ്പന്റെയും ഹാല് മാറിയിട്ട് അവരിങ്ങനെ പരസ്യമായി പറയാൻ തുടങ്ങി, ഓനെ ഞാൻ എങ്ങനെ പോറ്റിയതാണ്, ഓന്റെ അവസാനത്തെ കളിയാണ്, വലിയ കളിയാന്നെല്ലാം പറഞ്ഞിട്ട് ഓനെങ്ങനെ ശപിക്കും. അപ്പോഴാണ് ഒരു ദിവസം ദുബായിന്ന് ഫോണ്, മകനിക്ക് ചെറിയ ഒരു നെഞ്ഞുവേദന വന്ന ഹോസ്പിറ്റലിലാണ്. സുബ്ഹാനല്ലാഹ്, ഇന്നലെ വരെ ശപിച്ച ഉമ്മാന്റെ മനസ്സ് മാറിപ്പോയി. പിന്നെ ഉമ്മാക്ക് കരച്ചലാണ്, പിന്നെ ഉമ്മാക്ക് ബേജാറാണ്. പഠിച്ചോനെ, എന്റെ മോനിക്കൊരു ബുദ്ധിമുട്ടും കൊടുക്കല്ലേ, ഹൈറായ രീതിയിൽ എത്തിക്കണേ, അന്നെ നോക്കിയിട്ടില്ലെങ്കിൽ കേടില്ല, ഓനും ഓൻ്റെോളും മക്കളും സന്തോഷത്തിലായിക്കോട്ടെ. ഇതൊക്കെ പിന്നെയും ദ്വാർക്കുന്ന കാര്യം തന്നെയാ. അതിന്റെ തലേന്ന് വരെ ഓന്റെ വലിയ കളി, ഓന്റെ അലാക്കിന്റെ കളി എന്ന് പറഞ്ഞ ഉമ്മേന്നെ. പിന്നെ പിറ്റേന്ന് ആ മനസ്സ്, മാതൃത്വത്തിന്റെ മനസ്സിന്റെ ആ ഏറ്റവും വലിയ എളിമത്തരങ്ങൾ കണ്ടില്ലേ? ഒരു ഉമ്മയാണ് ഏറ്റവും കൂടുതൽ സ്നേഹിക്കാൻ പഠിച്ച വ്യക്തി, ഏറ്റവും കൂടുതൽ. ഇപ്പൊ നമ്മൾ പെണ്ണെല്ലാം കെട്ടി ഓക്ക് 10 ചുരിദാറും 48 സാരിയും കൊണ്ടുകൊടുക്കൂ, ഒരു 58 മാക്സിയെല്ലാം കൊണ്ടുകൊടുത്താലാന്ന്
ഒരു പഴയ ഒരു ലുങ്കി ഒരു കുപ്പായം ആർക്ക് കൊണ്ടു കൊടുക്കുക? ഉമ്മ കൊണ്ടു കൊടുക്കുക. ഉമ്മയും ഭാര്യയും ഒരു വീട്ടിൽ താമസിക്കട്ടെ, പാതിരാക്കി എന്നിട്ട് നമ്മൾ ആദ്യം കോളിംഗ് ബെല്ലടിക്കുമ്പോൾ ഉമ്മ ആദ്യം വന്നിട്ട് വായിലോർക്കാരാ? നമ്മൾ കെട്ടിയ പെണ്ണുങ്ങൾ, കതിരൂരിലെ പെണ്ണുങ്ങന്മാരെ പറ്റിയല്ലേ പറയും, നിങ്ങളൊക്കെ നല്ല മനുഷ്യന്മാരാണ്, ഞാൻ പോന്നവരെ. ആദ്യം വന്നിട്ട് വാതിൽ തുറക്കാരാ? ഉമ്മ. അല്ലെങ്കിൽ ഉമ്മ എണീക്കാൻ കയ്യിൽ കടന്നെടുത്തെന്ന് പറയും, മോളെ അതാ അവൻ വന്നിട്ട് ആ ബെല്ലടിക്കുന്ന അവൻ തുറന്നു കൊടുക്കുന്നു ഇല്ലേ? അതാണ് മാതൃത്വം. ആ മാതൃത്വത്തെ കിടപിടിക്കാൻ പറ്റിയിരിക്കുന്ന മറ്റൊരു സ്നേഹം അള്ളാഹുവിന്റെ ലോകത്ത് ഇല്ല. ആ മാതൃത്വത്തോട് കിടപിടിക്കാൻ പറ്റിയിരിക്കുന്ന ഒരു സ്നേഹം അള്ളാഹുവിന്റെ ലോകത്തില്ല. അതുകൊണ്ടാണ് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവൻ നമുക്ക് കയ്യും കണക്കുമില്ലാത്ത ഉപകാരം ചെയ്തു തന്നു. ആ ചെയ്തു തന്ന ഉപകാരത്തിന് നന്ദി കാണിക്കാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ കലാമാകുന്ന വിശുദ്ധ ഖുർആനിൽ വളരെ വ്യക്തമായി നമ്മളോട് പഠിപ്പിച്ച സ്ഥലമുണ്ട്. എന്നാൽ ആ സ്ഥലത്ത് അള്ളാഹു തആല നന്ദി ചെയ്യാൻ വേണ്ടി ചേർത്ത് പറഞ്ഞൊരു ടീമുണ്ട്. ആരാന്നറിയോ? അനിഷ്കുർലി വലിവാലിദൈക്, അനിഷ്കുർലി വലിവാലിദൈക്. കയ്യും കണക്കുമില്ലാത്ത അനുഗ്രഹം നിങ്ങൾക്ക് ഞാൻ ചെയ്തു തന്നെങ്കിൽ എനിക്ക് നിങ്ങൾ നന്ദി കാണിക്കണം. പോരാ, വലിവാലിദൈക്, നിങ്ങളുടെ മാതാപിതാക്കൾക്കും നിങ്ങൾ നന്ദി കാണിക്കണം കേട്ടോ. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അവൻ ചെയ്ത ഉപകാരത്തിന് നന്ദി കാണിക്കാൻ പഠിപ്പിച്ച സ്ഥലത്ത് തൊട്ടടുത്തിട്ട് ചേർത്ത് പറഞ്ഞ ഒരൊറ്റ ടീം ആരാ? നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മയാ, നമ്മുടെ പ്രിയപ്പെട്ട വാപ്പയാ. അൽ ജന്നത്തു തഹത അഖ്ദാമിൽ ഉമ്മാത്ത്. മോനെ, നിന്റെ സ്വർഗം അല്ലാഹു ഓഫർ ചെയ്തത് എവിടെയാണെന്നറിയോ? മാതാവിന്റെ കാലിന് കീഴിലാണ്. അല്ലാഹുവേ, ഞങ്ങളൊക്കെ മാതാപിതാക്കളുടെ കുരുത്തവും പൊരുത്തവും നേടിയവരിൽ ഞങ്ങളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ അല്ലാഹ് ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സ്വന്തം ഉമ്മയോട് പിണങ്ങിയവർ, സ്വന്തം വാപ്പയോട് പിണങ്ങിയവര്, അഥവാ ആ പിണക്കത്തോടെ ഉമ്മയും വാപ്പയും മരിച്ചുപോയെങ്കിൽ ഇനി അവരുടെ ഖബർ സിയാറത്തെങ്കിലും വർദ്ധിപ്പിച്ച് അവരുടെ പേരിൽ കഴിയാവുന്ന നല്ല നല്ല കാര്യങ്ങൾ ചെയ്ത് ഹദിയ ചെയ്തിട്ടെങ്കിലും അവരുടെ പൊരുത്തം നേടാൻ ശ്രമിച്ചോ. അല്ലാഹുവേ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ മാതാപിതാക്കൾക്ക് നീ പുറത്തു കൊടുക്കണേ റബ്ബേ. ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് തരണം അല്ലാഹ്. മാതൃത്വം പിതൃത്വം എന്ന് പറയുന്ന അത്രയും വലിയ വിഷയമാണ്. മാതൃത്വത്തിന്റെയും പിതൃത്വത്തിന്റെയും ഇടയിൽ, അള്ളാഹുവിന്റെയും ഇടയിൽ പിന്നെ മറ്റൊരു ഗ്യാപ്പില്ല. ഏത് വലിയായാലും നബിയായാലും മാതൃത്വത്തിന്റെയും മാതാപിതാക്കളുടെയും അള്ളാഹുവിന്റെ ഇടയിൽ എന്തില്ല? വേറൊരു മറ. മാതൃത്വത്തെയും പിതൃത്വത്തെയും അവഗണിച്ചാൽ ഏത് പറപറക്കുന്ന ആളായാലും ആ സ്പോട്ടിൽ പരീക്ഷണം ഏറ്റുവാങ്ങേണ്ടി വരും. ഓലെ വേദനിപ്പിച്ചാൽ മതി, അപ്പ അതിന്റെ കടുപ്പം തിരി. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. നിങ്ങൾ കണ്ടില്ലേ സയ്യിദുന അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു? നേരെ ഇരുന്ന് കേട്ടോ, മനസ്സ് മറ്റു ഭാഗത്തേക്ക് മാറണ്ട. അള്ളാഹു നമ്മുടെ സദസ്സ് ബർക്കത്തുള്ള സദസ്സാക്കി തരട്ടെ. നേരെ ഇരുന്ന് കേട്ടോ. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ആരാ? വലിയ സ്വഹാബിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൊട്ട് നിരവധി ഹദീസ് റിപ്പോർട്ട് ചെയ്ത മഹാനാണ്. അങ്ങനത്തെ മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് വിശ്വസിച്ചു. പക്ഷേ തന്റെ പ്രിയപ്പെട്ട ഉമ്മ ഇസ്ലാമിൽ വന്നിട്ടില്ല. ഇസ്ലാമിൽ വന്നിട്ടില്ല എന്ന് മാത്രമല്ല, അള്ളാഹുവിന്റെ ഹബീബിനെ വല്ലാതെ ആക്ഷേപിക്കും, വല്ലാതെ കുറ്റം പറയും, തള്ളിപ്പറയും, അധിക്ഷേപം നടത്തും. അബൂ ഹുറൈറയാണെങ്കിലോ
അള്ളാഹുവിന്റെ ഹബീബിന്റെ സ്നേഹത്തിൽ ലയിച്ച ഒരു മുക്കിപ്പൊരിച്ചൊരു പ്രതീകമുള്ള മനുഷ്യത്വമാണ്. അബൂ ഹുറൈറയ്ക്ക് ഇത് സഹിക്കാനും കഴിയൂല. നേരെ റസൂലുള്ളാഹി തങ്ങളുടെ ഹദ്റത്തിൽ വന്ന് പറയും, നബിയേ, എന്റെ ഉമ്മാങ്ങളെ ആക്ഷേപിക്കുന്നത് എനിക്ക് കേട്ട് സഹിക്കാൻ കഴിയുന്നില്ല നബിയേ, അതുകൊണ്ട് ഞാൻ വേറെ മാറി താമസിച്ചു പോട്ടെ നബിയേ. ആരാ മോനെ? മുഹമ്മദുർ റസൂലുള്ളാഹി. മുഹമ്മദുൽ ദിക്റു റൂഹുൽ ലി അൻഫുസിനാ മുഹമ്മദുൻ ശുക്റുഹു ഫർളുൻ അലൽ ഉമമി. നേരെ ഇരുന്ന് ഉറക്ക സ്വലാത്തിലെ മൗലായ സ്വല്ലി വസാ മുഹമ്മദുൻ സീനത്തുഹു ദുനിയാ വബഹ്ജതുഹാ മുഹമ്മദുൽ കാശിഫുൽ ഉമ്മത്തി വല്ലുലമി. അല്ലാഹ് മൗലായ സ്വല്ലി വസാ മുഹമ്മദുൻ അശ്റഫുൽ അഅറാബി വല്ലഹജമി മുഹമ്മദുൽ ഖൈറു മൻ യംശി അലാ ഖദമി. അല്ലാഹ് മൗലായ സ്വല്ലി വസാ على حبيبك خير الخلق كلهم. യജമാനനായ റബ്ബേ, ഞങ്ങൾ ഈ കൊച്ചു സദസ്സിൽ വെച്ച് ചൊല്ലിയ സ്വലാത്ത് നീ സ്വീകരിക്കണേ അല്ലാ. മദീനത്തുൽ മുനവ്വറയിൽ കിടന്ന് ഞങ്ങളൊക്കെ ഹബീബ് മുഹമ്മദിനിൽ മുസ്തഫ അവിടത്തെ പരിശുദ്ധമായ ദർബാറിലേക്ക് നീ എത്തിക്കണേ റബ്ബേ. അവിടത്തെ ഹുളൂറും നോട്ടവുമുള്ള കൽബും സദസ്സുമായി ഞങ്ങളെയും ഈ സദസ്സിനെയും മാറ്റിത്തരണ റബ്ബേ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഏത് മാനദണ്ഡം വെച്ച് അളന്നു നോക്കിയാലും വിശ്വാസിയുടെ മനസ്സാകുന്ന മാണിക്യ കൊട്ടാരത്തിൽ എല്ലാറ്റിനേക്കാൾ വലുതായി ഏറ്റെടുക്കേണ്ടുന്ന വിശ്വാസിയുടെ ജീവത്തുടിപ്പായി മാറേണ്ടുന്ന മുഹമ്മദുർ റസൂലുള്ളാഹി, ആ ഹബീബിനെ പരിപൂർണമായി ഏറ്റെടുത്തിരിക്കുന്ന അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു, അതേ അവിടത്തിൽ ഉമ്മ റസൂലുള്ളാഹിനെ കുറ്റം പറയുന്നത് സഹിച്ചുകൂടാ. ഹബീബിനോട് കാരണം ബോധിപ്പിച്ചിട്ട് ഒന്ന് മാറി താമസിക്കാനുള്ള സമ്മതം ചോദിക്കുമ്പോ റസൂലുള്ളാഹി തങ്ങൾ പറയുന്ന മറുപടി എന്താണെന്നറിയോ? അബൂ ഹുറൈറ, അരുത് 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 കേട്ടോ. ഉമ്മ ഇസ്ലാമിലോ ഇസ്ലാമിന്റെ പുറത്തോ എന്നല്ല, ഉമ്മ ഉമ്മയാ. ആദരിക്കണം, ബഹുമാനിക്കണം, എന്തുണ്ടെങ്കിലും ക്ഷമിച്ച് സഹകരിക്കലല്ലാതെ അവരെ വേദനിപ്പിച്ചുകൂടാ, അവരെ വേദനിപ്പിച്ചുകൂടാ. അങ്ങനെ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു കടിച്ചു പിടിച്ചിങ്ങനെ ഉമ്മന്റെ ഒക്കെ ജീവിക്കുകയാണ്. ഒരു ദിവസം വല്ലാതെ മോശമായി റസൂലുള്ളാഹി തങ്ങളെ കുറ്റം പറഞ്ഞു. വല്ലാതെ മോശമായി പറഞ്ഞപ്പോ സഹി കിട്ടാതെ അബൂ ഹുറൈറ ഓടിച്ചെന്ന് ഇലാ ഹദ്റത്തി റസൂലില്ലാഹി, അല്ലാഹുവിന്റെ ഹബീബിന്റെ മുന്നിൽ ചെന്ന് പൊട്ടിക്കരഞ്ഞു പറയുന്നു, യാ റസൂലല്ലാഹ്, ഇനി ക്ഷമയെന്ന പദം എന്നോട് പറയല്ല നബിയേ, എനിക്ക് പിടിച്ചു നിൽക്കാൻ കഴിയൂല നബിയേ. രണ്ടാലൊരു കാര്യം എനിക്കിന്ന് തീരുമാനിച്ചു കിട്ടണം. ഒന്നുകിൽ എന്റെ ഉമ്മ ഇസ്ലാമിലേക്ക് വരണം, അല്ലെങ്കിൽ എന്റെ ഉമ്മയിൽ നിന്ന് എനിക്ക് മാറി താമസിക്കാൻ അനുവാദം തരണം. രണ്ടാലൊന്ന് തീരുമാനിക്കാതെ രക്ഷയില്ല. ഇത് കേട്ടപ്പോഴാണ് അന്ന് റസൂലുള്ളാഹി തങ്ങള് രണ്ട് കൈയും ഉയർത്തിപ്പിടിച്ച് അവിടെ നിന്നൊരു ദുആ, അല്ലാഹുമ്മ ഹ്ദി ഉമ്മ അബീ ഹുറൈറ, അല്ലാഹുമ്മ ഹ്ദി ഉമ്മ അബീ ഹുറൈറ,
അല്ലാഹുമ്മ ഹ്ദി ഉമ്മ അബീ ഹുറൈറ, അബൂ ഹുറൈറന്റെ ഉമ്മാക്ക് നീ ഹിദായത്ത് കൊടുക്കണേ അല്ലാ. ദാ റസൂലുള്ളാഹി, റസൂലുള്ളാഹി തങ്ങൾ ദുആ ചെയ്തു. അബൂ ഹുറൈറ ആമീൻ പറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോൾ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വല്ലാത്തൊരു ബേജാർ. എന്തായി റസൂലുള്ള ദുആ എന്നിട്ട് ഒന്നതിന്റെ റിസൾട്ട് ഒന്ന് അറിയണമല്ലോ. നമ്മളെ മാതിരി അല്ലല്ലോ സഹാബത്ത്. സഹാബത്തിന്റെ ഈമാൻ റസൂലുള്ളാഹി ഒരാൾക്ക് വേണ്ടി ദുആ ചെയ്ത് അപ്പോൾ ഉത്തരം കിട്ടൂന്നാ. നമ്മളിപ്പം പറയുന്ന കുറച്ച് ടീമുണ്ട്. ഓലെന്താ, അത് നമ്മൾ ചിലപ്പോൾ ഉദാഹരണാലും അള്ളാഹ് ചിലപ്പോൾ ഉത്തരം ചെന്ന് ചിലപ്പോൾ ഉത്തരം. അതുപോലെ റസൂലുള്ള ഉദാഹരണപ്പോൾ ചിലതിന് ഉത്തരം കൊടുത്തിട്ട് ചിലതിന് ഉത്തരം കൊടുത്തിട്ടില്ല. അങ്ങനത്തെ ഒരു ഹാവുലായി ആ മുഹമ്മദ് നബീന. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. ഏതായാലിരിക്കട്ടെ, ഞാൻ പറഞ്ഞു വരുന്നത് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നേരെ വീട്ടിലേക്ക് പോകാൻ. വീട്ടിലേക്ക് പോകുന്ന എന്തിനും ഉമ്മാക്ക് വല്ല ഹാല് മാറ്റം ഉണ്ടോന്ന് അറിയാം. കയറി ചെല്ലുമ്പോൾ സുബ്ഹാനല്ലാഹ് വീട്ടിന്റെ മെയിൻ ഡോർ അടച്ചിട്ടുള്ള ബേജാറായി. എന്ത് പറ്റി? വാതിലിന് മുട്ടി, റിപ്ലൈ ഇല്ല. ഒന്നുകൂടെ മുട്ടി, റിപ്ലൈ ഇല്ല. മൂന്നാമതും കുട്ടി മറുപടിയില്ല. അപ്പൊ അബൂ ഹുറൈറക്ക് വല്ലാണ്ട് നെഞ്ചിരിപ്പ് കൂടി. വല്ലതും പറ്റിപ്പോയോ? വാതിൽ ജോയിന്റിന്റെ പാളികളുടെ ജോയിന്റ് ഇടയിൽ ഇങ്ങനെ കാത് വെച്ച് ഇങ്ങനെ ശ്രദ്ധിച്ചപ്പോ വെള്ളം വീഴുന്ന ഒച്ച കേൾക്കുകയാ. അപ്പൊ അബൂ ഹുറൈറക്ക് തോന്നി കുളിക്കുകയായിരിക്കും. കുറച്ചും കൂടെ കഴിഞ്ഞ് ഒന്നുകൂടെ മുട്ടിയപ്പോ ഉമ്മാന്റെ മറുപടി, മോനെ അബൂ ഹുറൈറ ഇപ്പം തുറക്കാൻ കേട്ടോ. മോനെ എന്നുള്ള വിളി കേട്ടപ്പോ കുറച്ചൊരാശ്വാസം. കാരണം അടുത്ത കാലത്തൊന്നും 36 എന്തായിട്ടില്ല. അബൂ ഹുറൈറ മോനെ എന്ന് വിളിച്ചില്ല, ദേഷ്യത്തിന്റെ കടുപ്പം കൊണ്ടേ. കുറെ കാലം ഇത് കേൾക്കാത്ത. ഇന്ന് ചില ചെറുപ്പക്കാരൊക്കെ ഉണ്ട്, എന്താ ഉസ്താദെ ഞാൻ എന്റെ നെയ്ച്ച് കിട്ടുന്നത് ചുമ്മാക്കും ബാപ്പാക്ക്, എന്നാൽ ഓലിങ്ങനെ കൊഞ്ഞനം തിരിഞ്ഞിട്ടാ പിന്നെന്താക്കാനാ നമ്മള്? ഒന്നാക്കാനില്ല, നല്ലോണം നോയിക്കോളുക, ഓല വയ്ക്കുക, നീ ഉമ്മാന്റെ പൊരുത്തം നേടിയിട്ട് സ്വർഗത്തിൽ പോയിക്കോളുക. അതന്നെ, വേറെ ഒരു ബയ്യുനില്ല. നാളെ വയസ്സായിട്ട് ഞാനും ഈ കളി കളിക്കുമ്പോൾ നമ്മളെ മക്കൾ തിരിച്ചിത് പറഞ്ഞാലുണ്ടല്ലോ, നമ്മളെ നോക്കാൻ ആളുണ്ടാവില്ല. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. നിങ്ങൾ ആലോചിച്ച് നോക്കി. കുറച്ചു നേരം കഴിഞ്ഞപ്പോ തന്റെ പ്രിയപ്പെട്ട മാതാവ് വന്നു, വാതിൽ തുറക്കുന്നു. അത്ഭുതരംഗമാണ് കാണുന്നത്. ഉമ്മ സാധാരണ യൂണിഫോമിലല്ല, ഒരു മുസ്ലിം വനിതയുടെ ഫാഷനോടെ വന്നിട്ട് വാതിൽ തുറന്നുകൊണ്ട് അബൂ ഹുറൈറയെ കെട്ടിപ്പിടിച്ചു പറയുന്നു, അശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅശ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. പ്രിയപ്പെട്ട മകനെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞ് ആ പൊന്നുമ്മ ഇസ്ലാമിലേക്ക് കടന്നു വരികയാ. അള്ളാഹുവിന്റെ ഹബീബിന്റെ ദുആഇന് ആ സ്പോട്ടിൽ അള്ളാഹു ഉത്തരം കൊടുത്തുപോയി. കണ്ടില്ലേ? ഇസ്ലാമിന്റെ പുറത്തു നിന്നിട്ട് ഇസ്ലാമിനെ എതിർക്കുന്നവരാണ് ഉമ്മയായാൽ പോലും ആ ഉമ്മയോടുള്ള കടപ്പാട് തീർക്കലല്ലാതെ അവരെ വേദനിപ്പിക്കാനോ നൊമ്പരപ്പെടുത്താനോ പാടില്ല. അവര് പറയുന്ന അതിലെ കേട്ടം വിട്ടൂല. നമ്മൾ ചെയ്തു കൊടുക്കേണ്ട കാര്യമൊക്കെ എന്തായിക്കുള്ള ചെയ്തു കൊടുത്തോളാം. ചിലതൊക്കെ പരീക്ഷണമായിട്ട് അല്ല തരും. മക്കൾ ഇഷ്ടം പോലെ ഉമ്മാനിപ്പാനും നോക്കും, പക്ഷെ ഓൾക്ക് എപ്പോഴും കണ്ടുകൂടാത്ത ആരിയിരിക്കും, ഞമ്മടിയിരിക്കും. അപ്പൊ അവിടെ നമ്മൾ മനസ്സിലായിക്കൊണ്ട് ഇത് അള്ളാഹുവിന്റെ പരീക്ഷണാണ്. എന്റെ ഉമ്മയും വാപ്പയെ ചേരിപ്പിട്ട് അടിച്ചാൽ ഞാൻ പോകില്ല, ഓരോ കൊലയാണെന്ന് പോലെ കളിച്ചോട്ടെ, ഞാൻ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യും. അപ്പൊ അള്ളാഹു താല എനിക്ക് എന്താകും? ദീനും ദുന്യാവും ആഹ്റൊക്കെ. പക്ഷെ അതിനൊക്കെ കുറച്ചെന്ത് വേണം? ക്ഷമ വേണം. പക്ഷെ അതിന് മറ്റൊരു കാര്യം കൂടെ ഉണ്ട്. ഉമ്മയും ബാപ്പൊക്കെ ഹയാത്ത് കാലത്ത് അങ്ങനത്തെ മക്കളെ കിട്ടണമെങ്കിൽ ഹയാത്ത് കാലത്തെ മക്കളൊക്കെ ഏത് കോലത്തിൽ വണ്ണം വെപ്പിക്കണം. അത്തരത്തിലുള്ള ഇൽമൊക്കെ പഠിപ്പിച്ചു കൊടുത്തിട്ട് പോലെ നന്നാക്കി വണ്ണം വെപ്പിക്കണം. ഓലെ ചെറുപ്പത്തിലെ ഇങ്ങനെ കാരൂരി വിട്ടിട്ട് ബസ് സ്റ്റോപ്പിലും വീഡിയോ കോലായാലും ആടിയിടും പോയിട്ട് ഇങ്ങനെ ആയുസ് വന്ന് തീർക്കുന്ന പോലായിട്ട് കാര്യമില്ല. അത് അല്ലാഹു തആല പരിഗണിക്കൂല. എന്നിട്ട് ബയ്യ എന്റെ മോൻ അങ്ങനെ ആയിപ്പോന്നിട്ട് കാര്യമൊന്നുമില്ല. ചില ഉമ്മാരൊക്കെ ഉണ്ട്, എന്തെന്നാ ഉസ്താദേ ചെയ്യുക, അടക്കിയാവുമ്പം മടിയിലും ഒക്കെ കെങ്ങാകുമ്പോൾ മടിയിൽ വെക്കാൻ കഴിയോ എന്നെല്ലാം ചോദിക്കുന്ന ആറില്ലേ? അടക്കി ആയാലും തന്നെ മടിയിൽ വെച്ചിട്ട് നന്നാക്കി പോറ്റി വളർത്തണേ. അപ്പോൾ എന്താവുള്ളൂ? കെങ്ങാകുമ്പോൾ ഉപകാരത്തിനെത്തുള്ളൂ. അത് ജീവിതകാലത്ത് അവരവരുടെ ജീവിതകാലത്ത് സ്വന്തമായിട്ട് എന്തായിക്കൊള്ളും, ആ കാര്യം ശ്രദ്ധിച്ചുകൊള്ളും. ഞാൻ ദീർഘിച്ച് പ്രസംഗിക്കുന്നില്ല. ഇൻഷാല്ലാ ശേഷം അതൊക്കെ ഇൻഷാല്ലാ ഉസ്താദ്മാരൊക്കെ പറയും. ഞാൻ ഹക്ക് പറയാണ്, ഇന്നലെ ടെസ്റ്റിംഗ് കഴിഞ്ഞ് വന്നിട്ടുള്ളൂ. ഇന്നലെ രാവിലെ 11:30 മണിക്ക് ഹോസ്പിറ്റലിൽ പോയിട്ട് 5:30 മണിക്കാണ് ചെക്കപ്പ് ചെയ്ത് വന്നിരിക്കുന്നത്. ഞാൻ പിന്നെ ഇതൊക്കെ നിങ്ങളോടുള്ള രണ്ടാമതൊരു വാക്ക് മാറ്റം കഴിയൂല. എന്ത് സംഭവിച്ചാലും തിരക്കുള്ള വന്ന് കയറിയ അടങ്ങുമെന്നുള്ള നീയത്തിൽ എന്താക്കിയതാണ്, വന്നതാണ്. അള്ളാഹു നമുക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാകട്ടെ.
ഇൻഷാ അല്ലാഹ് നിങ്ങളൊക്കെ ആരോഗ്യത്തിന് വേണ്ടി ദുആ ചെയ്യാം. തൗഫീഖ് പോലെയും പിന്നീട് നമുക്ക് ബന്ധപ്പെടാം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അള്ളാഹു നമുക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് തരട്ടെ. എൻ്റെ കഥ പറയുമ്പോൾ ഒരു മുഹമ്മദ് കിമ്പതുണ്ട്, അത് ആ കൂട്ടത്തിൽപ്പെട്ട തന്നെയാണ്. എല്ലാം എക്സ്ട്രാ ഫിറ്റിങ്സ് ഉള്ള സൈസാണ്. അള്ളാഹു തആല എല്ലാവരും രോഗവും ശിഫിയാക്കട്ടെ. എല്ലാവർക്കും അള്ളാഹു തആല ആഫിയത്തുള്ള ദീർഘായുസ് തരട്ടെ. എല്ലാവരുടെയും ബുദ്ധിമുട്ട് അള്ളാഹു തആല തീർത്തു തരട്ടെ. ആരെയും അള്ളാഹു തആല നിത്യരോഗികളാക്കാതിരിക്കട്ടെ. രോഗത്തിലായി അള്ളാഹു കടത്താതിരിക്കട്ടെ. അള്ളാഹുവെ ഞങ്ങളുടെ താഅത്ത് നീ മുടക്കല്ലേ റഹ്മാനെ, ദീനി ഖിദ്മത്ത് നീ മുടക്കല്ലേ റഹ്മാനെ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് എല്ലാവർക്കും നീ നൽകണേ റഹ്മാനെ. ഞങ്ങളുടെ കുടുംബങ്ങൾക്ക് നീ നൽകണേ റഹ്മാനെ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അവർ ഉമ്മയെയും വാപ്പയെയും ബഹുമാനിക്കുന്നത് അവരേത് പക്ഷത്ത് നിന്ന് നോക്കിയല്ല, അതാ മാതൃത്വം പിതൃത്വം എന്ന മാനദണ്ഡം വെച്ചുകൊണ്ട് ബഹുമാനിച്ചോളണം. മുസ്ലിമായ ഒരു മനുഷ്യൻ ആ അച്ഛൻ്റെയും അമ്മയുടെ മകൻ ഇസ്ലാമിലേക്ക് വന്നു, എന്നാലും ഓനക്ക് കൊണ്ട് അച്ഛൻ്റെ അമ്മനെ തൊട്ട ഒന്നും മുറിയൂല. ആ രീതിയിൽ വരുന്ന മറ്റൊരു ബന്ധമാണ് മുലകുടി ബന്ധം. അപ്പുറത്തെ പുരയിലെ കല്യാണിന്റെ മുലപ്പാല് 7 പ്രാവശ്യം ഇപ്പുറത്തെ പുരയിലുള്ള കുട്ടി കുടിച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, സംഗതി ഓന്റെ ഉമ്മയായി മാറി. ആര്? കല്യാണി അമ്മ. തമാശക്കളിയല്ലേ ഇത്. ഇസ്ലാം അത്രയും വലിയ ബന്ധാണ് മാതൃത്വത്തിനും പിതൃത്വത്തിനും കൊടുക്കുന്നത്. അള്ളാഹു നമ്മെ ഖൈറിന്റെ അഹ്ലുകാരിൽ ഉൾപ്പെടുത്തി തരട്ടെ. ഏതായാലും ഇരിക്കട്ടെ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ആ മാതൃത്വത്തെയും പിതൃത്വത്തെയും ഒരു സെക്കൻഡ് പോലും വേദനിപ്പിക്കുന്ന അവസ്ഥ ഉണ്ടാകാൻ പാടില്ല. ഇസ്ലാമിക ശരീഅത്ത് പഠിപ്പിക്കുന്ന ഒരാൾ, ഒരു അടിമ അള്ളാഹുവിലേക്ക് അടുക്കുന്ന സമയങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും വലിയ സമയം ആ നിസ്കാരത്തിൽ അതുമായി ബന്ധപ്പെട്ടല്ലാത്ത എന്ത് വന്നാലും അതിന് നമ്മൾ പ്രത്യുത്തരം കൊടുക്കാൻ പാടില്ല. എന്നാൽ ഒരു മനുഷ്യൻ സുന്നത്ത് നിസ്കാരത്തിന് വേണ്ടി കൈകെട്ടിയ സമയം അവന്റെ പ്രിയപ്പെട്ട ഉമ്മ വല്ല വിഷയത്തിനും വിളിച്ചാൽ ഇസ്ലാമിക ശരീഅത്ത് പഠിപ്പിക്കുന്നു, മോനെ അവിടെ നിന്റെ ബാധ്യത എന്താണെന്നറിയോ? നിസ്കാരത്തിൽ നിന്ന് ഒഴിവായിട്ട് നിന്റെ ഉമ്മന്റെയും വാപ്പന്റെയും കാര്യം പൂർത്തീകരിച്ച് പിന്നെ നിസ്കരിക്കണം കേട്ടോ. ഫർള് നിസ്കാരമാണെങ്കിൽ മാത്രമേ പൂർത്തീകരിക്കാൻ കാത്തു നിൽക്കാവൂ. സുന്നത്ത് നിൽക്കാനാണെങ്കിൽ വിളി കേട്ട ഉടൻ കൈ ഇളക്കിക്കൊള്ളുക. എന്റെ ഉമ്മ വിളിച്ചതെന്ന് ചോദിച്ച് ആവശ്യം പൂർത്തീകരിച്ച് പിന്നെ വന്ന് നിസ്കരിക്കുക. അതാണ് റബ്ബിന് പൊരുത്തമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി. അങ്ങനത്തെ ഉമ്മയും വാപ്പയും മക്കളായ നമ്മളും തമ്മിൽ എങ്ങനെയാണ് ബന്ധം? എത്ര അടുപ്പത്തിലാണ്? അല്ല അകൽച്ചയിലാണോ? മാറ്റത്തിന് വിധേയമാക്കിക്കോ, പരിഹാരത്തിന്റെ വഴി തേടിക്കോ. ഞാൻ ഒറ്റ സംഭവം ഓർമ്മപ്പെടുത്തി എന്റെ പ്രസംഗം ഞാൻ നിർത്തട്ടെ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മാതാവിന്റെയും പിതാവിന്റെയും പടച്ച റബ്ബിന്റെയും ഇടയിൽ ഒരു മറയില്ല. വിലായത്ത് കൊണ്ട് മറയിടാൻ കഴിയില്ല, നുബുവത്ത് കൊണ്ട് മറയിടാൻ കഴിയില്ല. എന്താ കാരണോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു സംഭവം അതാ സഹാബത്തിന് വിശദീകരിച്ചു കൊടുക്കുന്നു. മുൻകാലഘട്ടത്തിൽ ഒരു വലിയ മഹാൻ അനുഭവിക്കേണ്ടി വന്ന പരീക്ഷണത്തിന്റെ കഥയാ. എന്താണ് ആ കഥയെന്നറിയുമോ? നമുക്കെല്ലാവർക്കും അറിയാം. ജുറൈജ് റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന വലിയ പ്രഗൽഭനായ ഒരു മഹാൻ, വലിയ വലിയാണ്, ആരിഫാണ്. തനിക്ക് പ്രിയപ്പെട്ട ഒരു മാതാവുണ്ട്. ആ മാതാവിന് ഖിദ്മത്ത് ചെയ്യും. എന്നിട്ട് ഇങ്ങനെ എന്താകും? ആ മാതാവിനെ സംരക്ഷിച്ച് ഒഴിവ് കിട്ടുന്ന സമയത്തൊക്കെ ഇബാദത്ത് ചെയ്യും. ഇങ്ങനെ വന്നൊരു വലിയ വിലായത്തിന്റെ ഉയർന്ന ഗ്രേഡിലെത്തിയിരിക്കുന്ന ഒരു മനുഷ്യനാണ്, മഹാനാണ്. അദ്ദേഹം തന്റെ ഉമ്മ താമസിക്കുന്നതിന്റെ തൊട്ടടുത്തുള്ള ഒരു കുന്നിന്റെ മുകളിൽ ഒരു ചെറിയ കൂടാരമുണ്ടാക്കി അതിന്റെ അകത്തിരുന്നിട്ട് ഇബാദത്ത് ചെയ്യുകയാണ്. ആ സമയത്താണ് ഒരു ദിവസം അതാ ജുറൈജ് റളിയല്ലാഹു അൻഹു, കേൾക്കണം എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ, ഉമ്മവങ്ങന്മാരെ, ജുറൈജ് റളിയല്ലാഹു അൻഹു ഒരു ദിവസം സുന്നത്ത് നിസ്കരിക്കാൻ വേണ്ടി കൈകെട്ടി. അപ്പോഴാണ് കുന്നിന്റെ താഴെയുള്ള വീട്ടിൽ വെച്ചുകൊണ്ട് ഉമ്മ വിളിക്കുന്നു, യാ ജുറൈജ്, ഓ ജുറൈജ് എന്ന് വിളിച്ചു. ഉമ്മാക്കെന്ത് വലിയാണ്, ഉമ്മയല്ലേ. ജുറൈജ് റളിയല്ലാഹു അൻഹു നിസ്കാരത്തിലാണ്. അപ്പൊ ഇങ്ങനെ ആലോചിച്ചു, പഠിച്ചോനെ ഞാനിപ്പോ നിസ്കാരത്തിലല്ലേ, നിസ്കാരം പൂർത്തിയാക്കലല്ലേ എന്റെ ഏറ്റവും വലിയ ബാധ്യത. കാരണം അത് അള്ളാഹുവിന്റെ ഇബാദത്തല്ലേ. മനസ്സിലിങ്ങനെ ചിന്തിച്ചു, ഉമ്മീ വസലാത്തി, ഞാൻ എന്റെ നിസ്കാരം ഒഴിവാക്കി ഉമ്മാക്ക് ഉത്തരം കൊടുക്കണോ, അതല്ല ഞാൻ നിസ്കാരം പൂർത്തിയാക്കണോ? മൂപ്പരൊരു തീരുമാനത്തിലെത്തി, ഏതായാലും നിസ്കാരം പൂർത്തിയാക്കാം.
രണ്ടാമത് ഉമ്മ വിളിക്കുന്നു, യാ ജുറൈജ് എന്ന് വിളിക്കുകയാണ്. അപ്പോഴും ചിന്ത ഉമ്മീ വസലാത്തി, ഞാൻ എന്റെ ഉമ്മാക്ക് ഉത്തരം കൊടുക്കണോ അതല്ല എന്റെ നിക്കാരം പൂർത്തിയാക്കണോ? മൂപ്പർ നിക്കാരത്തിൽ തന്നെ തുടർന്നു. മൂന്നാമതും വിളിക്കുന്നു, യാ ജുറൈജ്. അപ്പോഴും മഹാൻ നിസ്കാരത്തിൽ തന്നെ ചിന്ത ഉമ്മീ വസലാത്തി, ഞാൻ എന്റെ ഉമ്മക്ക് ഉത്തരം ചെയ്യണോ അതല്ല എന്റെ നിസ്കാരം പൂർത്തിയാക്കണോ? അപ്പോഴും മൂപ്പര മനസ്സിൽ വന്ന ചിന്ത എന്താ? നിക്കാരം അള്ളാഹ്ക്കുള്ളതല്ലേ, അള്ളാഹുനല്ലേ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കേണ്ടതും പരിഗണിക്കേണ്ടതും. അതുകൊണ്ട് നിക്കാരം പൂർത്തിയാക്കട്ടെ. നിസ്കാരം പൂർത്തിയാക്കുന്നത് വരെ കാത്തിരിക്കാൻ ഉമ്മാക്ക് ക്ഷമ കിട്ടിയില്ല. 36 മനസ്സിൽ കുറെ ചിന്ത ഇങ്ങനെ കടന്നു വന്നു. ഞാൻ എത്ര വേദന സഹിച്ചിട്ടാ അമ്മോനെ പെറ്റത്, 10 മാസം ഞാൻ പല്ലയിൽ പേറിയിട്ടില്ലേ, എന്റെ ജീവിതത്തിൽ എത്ര കഠിനാധ്വാനം ചെയ്ത് ഞാനിങ്ങനെ പോറ്റി മണ്ണം വെപ്പിച്ച് വലുതായപ്പോ ഇപ്പൊ നാട് വലിയ പൊലിയായി, എന്നേരം ഒരു ഉമ്മ വിളിച്ചിട്ട് ഉത്തരം ചെയ്യാൻ കഴിയുന്നില്ല അല്ലേ? അല്ലാഹുവേ, എന്റെ മകന്റെ മുഖം നീ ഒരു വ്യഭിചാരിയുടെ മുന്നിൽ അപമാനിച്ചല്ലാതെ നീ വിടരുത് റബ്ബേ. അങ്ങറിയാതെ വേദന കൊണ്ടങ്ങ് ദുആ ചെയ്തു പോയി. സുബ്ഹാനല്ലാഹ്. ജുറൈജ് റളിയല്ലാഹു അൻഹു പരീക്ഷണത്തിന് വിധേയമാക്കപ്പെട്ടു പോയി. ജുറൈജ് റളിയല്ലാഹു അൻഹു നാട്ടുകാർക്കിടയിൽ വലിയ ആദരവുള്ള ബഹുമാനമുള്ള വ്യക്തിയാണ്. എല്ലാവരും ദുആ ചെയ്യിപ്പിക്കുന്ന ആളാണ്. അപ്പോഴാണ് നാട്ടിൽ ഒരു വ്യഭിചാരിയായ പെണ്ണുണ്ട്, നല്ല സുന്ദരിയാ. ഇവളൊരു ദിവസം നാട്ടുകാരോട് പറഞ്ഞു, എന്ത് വലിയടോ ഇന്റെ ജുറൈജിനെല്ലാം പറ്റിക്കാൻ എനിക്ക് 1 സെക്കൻഡേ ഉള്ളൂ. ആൾക്കാർ ഈ പെണ്ണിനെ വെറുതെ കാറ്റ് കയറ്റി, ജുറൈജിനെ പറ്റിക്കാൻ എനിക്കാവൂല, എന്നാ ഇങ്ങക്ക് കാണിച്ചു തരാന്നും പറഞ്ഞിട്ട് ഈ പെണ്ണിനേരെ ജുറൈജ് റളിയല്ലാഹു അൻഹുവിന്റെ കൂടാരത്തിലേക്ക് പോയാ. മഹാൻ നിസ്കാരത്തിലാണ്. ഈ പെണ്ണ് തന്റെ ശരീരത്തിലുള്ള വസ്ത്രങ്ങൾ അടിച്ചു മാറ്റി പൂർണ്ണ നഗ്നയായിക്കൊണ്ട് നൃത്തം ചവിട്ടാൻ തുടങ്ങി. ജുറൈജിൻ റളിയല്ലാഹു അൻഹുവിന്റെ മനസ്സിളകുന്നില്ല. അല്ലാഹുവിലുള്ള അചഞ്ചലമായ വിശ്വാസത്തിൽ പിടിമുറുക്കി നിസ്കാരം പൂർത്തിയാക്കുന്നു. ഈ പെണ്ണ് വിടുന്നില്ല. മണിക്കൂറുകളോളം ജുറൈജ് റളിയല്ലാഹു അൻഹുവിനെ വഞ്ചിക്കാനുള്ള എല്ലാ ശ്രമം നടത്തിയിട്ടും പരാജയപ്പെട്ടു. ഈ പെണ്ണിന് ഭയങ്കര അഭിമാന പ്രശ്നമായി. നാട്ടുകാരുടെ ഇടയിൽ മനസ്സിലാവുമല്ലോ. അങ്ങനെ ഈ കൂടാരത്തിന്റെ പുറത്തിറങ്ങിയപ്പോ ഒരാടിനെ മേക്കുന്ന മനുഷ്യൻ അതിലേ പോവുകയാണ്. അവനുമായി കൊണ്ട് സല്ലപിച്ചു ബന്ധപ്പെട്ടിട്ട് അതിൽ ഇവൾ ഗർഭിണിയാകുന്നു. ഇവള് പിന്നെ പരസ്യമായിട്ട് അടിച്ചുവിടാൻ തുടങ്ങി. എടാ, എന്റെ പള്ളിയിലുള്ള കുട്ടി ജുറൈജിന്റെതാണ്, മറ്റതാണ്, മറിച്ചതാണ്, ഞാൻ ഗർഭിണിയാണെന്നൊക്കെ പറഞ്ഞ് ജുറൈജ് റളിയല്ലാഹു അൻഹുവിനെ അപമാനിക്കാൻ വേണ്ടി തുടങ്ങി. സുബ്ഹാന ജല്ല ജലാലുഹു. ആരും മൈൻഡിയില്ല. ഈ പെണ്ണ് പ്രസവിച്ചപ്പോ ഒരു കുട്ടി, ആരാവുപ്പ ജുറൈജ് എന്നീ പെണ്ണങ്ങ് അടിച്ച് പരസ്യപ്പെടുത്തി. നാട്ടുകാര് ദേഷ്യം പിടിച്ചോടി വന്നിട്ട് ജുറൈജ് റളിയല്ലാഹു അൻഹുവിന്റെ കൂടാരം അടിച്ചു പൊളിച്ചു. അതിന്റെ അകത്തു നിന്ന് വലിച്ചു പുറത്തിട്ടു. നീ വലിയ ബൊലിയാന്നും പറഞ്ഞിട്ട് ആളപ്പഞ്ചിക്കുന്ന വ്യഭിചരിച്ച കള്ള എന്ന് പറഞ്ഞു വിളിക്കാൻ തുടങ്ങി. മഹാനുഭാവൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഒരു ഉമ്മാന്റെ ദുആ ഫലിച്ചുപോയി. പക്ഷേ വലിയല്ലേ, അള്ള രക്ഷപ്പെടുത്തുമല്ലോ. അല്ലാഹു തആല ഉടൻ തന്നെ അവിടെ ഒരു പരിഹാരം. മൂപ്പര് ചോദിച്ചു, എന്തിനാ നിങ്ങൾ എന്നെ തല്ലുന്നത്? ഒരു 5 മിനിറ്റ് നിങ്ങൾ സമയം തരണം. നിങ്ങൾ ആ കുട്ടിയെ ഒന്ന് എനിക്ക് തരുമോ, ഒന്ന് കാണിച്ചു തരുമോ? ഉടൻ തന്നെ പറഞ്ഞു, ഞാൻ ഒന്ന് വുളൂ ചെയ്ത് 2 റക്അത്ത് നിസ്കരിക്കട്ടെ. അപ്പോഴും തല്ലി തന്നെ, എന്ത് നിക്കാരടാ ഇന്റെ തട്ടിപ്പ്, അല്ല നിങ്ങളൊന്ന് അനുവദിക്കണം. അങ്ങനെ കേണപേക്ഷിച്ച് വുളൂ ചെയ്ത് 2 റക്അത്ത് നിസ്കരിക്കാൻ അനുവാദം കൊടുത്തു. നിസ്കരിച്ചതിന്റെ ശേഷം ആ കുട്ടിയെ ഒന്നെന്റെ മുന്നിൽ തരുമോ എന്ന് ചോദിച്ചു. ആൾക്കാർ കൊണ്ടുപോയി കടത്തി. ആൾക്കാരൊക്കെ ഇങ്ങനെ അത്ഭുതത്തോടെ നോക്കുക, എന്താ സംഭവിക്കാൻ പോകുന്നത്? ജുറൈജ് റളിയല്ലാഹു അൻഹു ആ കുട്ടിയുടെ പൊക്കിൾ കൊടുമ്പിൽ ഒന്നിങ്ങനെ കൈകൊണ്ട് ചൂത്തിയിട്ട് ഒരൊറ്റ ചോദ്യം, മൽ അബൂ, നിന്റെ വാപ്പയാരാ? പെറ്റ് വീണ പൊന്നുമോൾ. അതാ സംസാരം എന്തെന്നറിയാത്ത കുട്ടി ഉറക്ക മറുപടി, എന്റെ വാപ്പ ഇന്നാലിന്ന ആട്ടിടയനാ. ഇതങ്ങ് കണ്ടപ്പോ നാട്ടുകാര് ബേജാറായി. ആ പെണ്ണിനെ പിടിച്ച് ബലമായി നിർത്തിയിട്ട് ചോദ്യം ചെയ്തപ്പോ പെണ്ണുള്ളതെല്ലാം പറഞ്ഞു. ജുറൈജിനെ എനിക്ക് പറ്റിക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ ജുറൈജിനെ പറ്റിക്കാൻ കഴിയാതെ നിങ്ങളുടെ മുന്നിൽ ഞാൻ അപമാനിക്കപ്പെടുന്നതിന്റെ പേര് ഞാനൊരു ആട്ടിടയനുമായിട്ടാണ് അന്ന് ബന്ധപ്പെട്ടത്. അതിലുണ്ടായ കുട്ടിയാ.
അവസാനം നാട്ടുകാരൊക്കെ കൂടിയിട്ട് ജുറൈജ് റളിയല്ലാഹു അൻഹുവിനോട് മാപ്പ് ചോദിച്ചു. നിങ്ങൾക്ക് വലിയ കൂടാരമുണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. മഹാൻ പറഞ്ഞു, എനിക്ക് നിങ്ങളെ കൂടാരൊന്നും വേണ്ട, എനിക്ക് പഴയതുള്ളതുപോലെ നാക്കി തന്നാ മതി. ഞാൻ എന്റെ റബ്ബിന് വേണ്ടി ജീവിച്ചോട്ടെ, നിങ്ങൾ എന്നെ ശല്യപ്പെടുത്താതിരുന്നാ മതി. എന്റെ കരളിന്റെ കഷ്ടങ്ങളായ ചെറുപ്പക്കാരെ, എന്റെ പ്രിയപ്പെട്ട കാരണവന്മാരെ, ഒരു ഉമ്മ വിളിച്ചപ്പം ഒരു വലിയ നിസ്കാരത്തിലായിട്ട് ഉത്തരം ചെയ്യാൻ വൈകിപ്പോയതിന്റെ പേരിൽ ആ ഉമ്മ മകനിക്കെതിരെ ദുആ ചെയ്തപ്പോൾ അല്ലാഹു സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ, ആ മകനെ പരീക്ഷിക്കപ്പെട്ടു പോയെങ്കിൽ മാതൃത്വം വലുതാണ്, പിതൃത്വം വലുതാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരോട്, എന്റെ സഹോദരിമാരോട് എനിക്ക് പറയാനുള്ളത്, മാതാപിതാക്കളാണ് കുടുംബ ബന്ധത്തിന്റെ ആദ്യത്തെ കണ്ണീർ. ആ മാതാപിതാക്കളെ ആദരിക്കേണ്ടുന്ന രൂപത്തിൽ ആദരിച്ചു കൊള്ളണം, ബഹുമാനിക്കേണ്ടുന്ന രൂപത്തിൽ ബഹുമാനിച്ചു കൊള്ളണം. അവരുടെ കാലിന് കീഴിലാണ് നമ്മുടെ സ്വർഗമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു. അർഹമുർ റഹീമീനായ മലിക്കുൽ ജബ്ബാറായ റബ്ബേ, സാധുക്കളായ ഞങ്ങൾക്കൊക്കെയും ഞങ്ങളുടെ മാതാപിതാക്കളുടെ കുരുത്തവും പൊരുത്തവും നൽകി നീ അനുഗ്രഹിക്കണം അല്ലാഹ്.